ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് നമ്മുടെ അലങ്കാര പക്ഷികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രക്രിയയായ ഡീവോം ചെയ്യല് അല്ലെങ്കിൽ കിളികൾക്ക് എങ്ങനെ വിരയിളക്കാം എന്നതിനെ കുറിച്ചാണ്. ഒരുപാട് ആൾക്കാർക്ക് അറിയുന്നതും എന്നാൽ ഒരുപാട് പേർക്ക് അറിയാത്തതുമായ ഒരു പ്രക്രിയയാണിത്. കാരണം നമ്മളോട് പക്ഷി വളർത്തുന്ന മേഖലയിൽ വളരെ നിർബന്ധിതമായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് പക്ഷികൾക്ക് അതാത് സമയങ്ങളിൽ കറക്റ്റായിട്ട് വിരയിളക്കുക. വിരയിളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പല ഘടകങ്ങളുമുണ്ട്. അവ എന്തെന്നൊക്കെയെന്ന് നമുക്ക് ഇന്ന് വീഡിയോയിലൂടെ പരിശോധിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ വിരയിളക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് വെറ്റാഫാം എന്ന കമ്പനിയുടെ വേമോട്ട് ജെൽ എന്ന ഫോർമുലയാണ്. ഇന്ന് മാർക്കറ്റിൽ ഒട്ടനവധി ഒരുപാട് നമുക്ക് കിളികൾക്ക് വിരക്ക് മരുന്ന് കൊടുക്കാൻ പറ്റിയ ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. പല കമ്പനിയുടെയും നമ്മളെ വെറ്റിനറി ഉപയോഗത്തിൽ വരുന്ന പല മെഡിസിൻസുകളും ഉണ്ട്, ഒരുപാടെണ്ണുണ്ട്. പക്ഷെ അതൊക്കെ അതിനൊരു പരിധിയുണ്ട്. കാരണം അത് പട്ടി, പൂച്ച, നായ എന്നിവയ്ക്ക് കൊടുക്കുന്ന മരുന്നുകളാണ് ഒട്ടുമിക്കതും. നമ്മളെ പക്ഷികൾക്ക് വേണ്ടി മാത്രം ഉള്ളത് വളരെ കുറവാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് സ്പെഷ്യലൈസ്ഡ് ചെയ്തുണ്ടാക്കിയ മരുന്ന് തന്നെയാണ് വേമോട്ട് ജെല്ല്. ഈ വേമോട്ട് ജെല്ല് കൊടുക്കുന്നത് കൊണ്ടുള്ള ഉപകാരം എന്താന്ന് വെച്ചാൽ ഒട്ടുമിക്ക പക്ഷികളുടെ ദേഹത്ത് അല്ലെങ്കിൽ അവരുടെ അകത്തുള്ള വേംസ് മൊത്തമായും പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. എന്തെന്നാൽ ഒരുപാട് തരം വിരകളുണ്ട്. ടേപ്പ് വേംസ്, റൗണ്ട് വേംസ്, അങ്ങനെ ഒരുപാട് വേംസുകളുണ്ട്. അപ്പം നമ്മൾ ഈ പട്ടിക്കും പൂച്ചക്കും കൊടുക്കുന്ന സാധാരണ നമ്മളെ മെഡിക്കൽ ഷോപ്പിൽ കിട്ടുന്ന ഡീവോമിംഗ് ഫോർമുലകൾ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ചില വിരകൾ മാത്രമേ പോകുള്ളൂ, ചില വിരകൾ പോകില്ല. കാരണം അത് സ്പെഷ്യലൈസ്ഡ് ചെയ്ത് ഉണ്ടാക്കിയത് പട്ടി, പൂച്ച, നായ അങ്ങനെയുള്ള മൃഗങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാവും. അപ്പം അവരുടെ വിര പോകുന്ന അതിന്റെ കോമ്പിനേഷൻ മാത്രമേ ആ മരുന്നുകളിൽ ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ഐറ്റം വിരകൾ മാത്രമേ കിളിയുടെ ഉള്ളിൽ നിന്നും പോവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വെറ്റാഫാമിന്റെ വേമോട്ട് ജെല്ല് എന്ന് പറഞ്ഞ ഈ പ്രൊഡക്റ്റ് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്ക വിരകളും പോകും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ഇത്രമാത്രം: നമ്മൾ ഇന്ന് അല്ലെങ്കിൽ നാളെ വേമോട്ട് ജെല്ല് കൊടുക്കുകയാണെങ്കിൽ ആ വേമോട്ട് ജെല്ലിലും പിടിക്കാത്ത, അതല്ലെങ്കിൽ അതിൽ രക്ഷപ്പെട്ട ഒരുപാട് വിരകൾ ഉണ്ടാവും നമ്മളെ ബേർഡ്സിന്റെ ഉള്ളിൽ. അപ്പം അടുത്ത ഡോസ് ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് ഒരു ഡോസ് കൂടി കൊടുക്കുന്നത് നല്ലതാണ്. ആ ഡോസ് കൊടുക്കുമ്പോൾ വേറെ ഏതെങ്കിലും നമ്മൾ കൊടുക്കാത്ത വേറൊരു മരുന്ന് കൊടുക്കുക. അപ്പം ആ മരുന്നിൽ വേറെ അതിൻ്റെ ഉള്ളിൽ ബാലൻസ് ഉള്ള വിരകളെ പിടിക്കും. അങ്ങനെ ആകുമ്പോൾ പൂർണ്ണമായിട്ടും പോയി കിട്ടും. കൃത്യമായ ഇടവേളകളിൽ നമ്മുടെ പക്ഷികൾക്ക് വിരയിളക്കാൻ ശ്രദ്ധിക്കുക. കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ മഴക്കാലം മാറി വെയിൽ വരുന്ന സമയത്ത് കൊടുക്കുക. അതായത് വെയിൽ മാറി മഴക്കാലം വരുന്ന സമയത്ത് നിർബന്ധമായിട്ടും പക്ഷികൾക്ക് വിര കൊടുക്കുക. വർഷത്തിൽ 3 തവണയെങ്കിലും കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പം ഇത് കൊടുക്കുന്ന രീതികൾ എങ്ങനെയൊക്കെയാണ്, ഞാൻ കൊടുക്കുന്ന രീതി എങ്ങനെയൊക്കെയാണ് നമുക്കിന്ന് വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ഇതാണ് വെറ്റാഫാമിന്റെ വേമോട്ട് ജെൽ എന്ന പ്രൊഡക്റ്റ്. ഇത് ഇങ്ങനെയാണ് ബോട്ടിലിൽ വരിക. ഇതിന്റെ ബോട്ടിലിന്റെ അറ്റത്ത് നമുക്ക് പ്രസ് ചെയ്യാനുള്ള ഒരു നിപ്പിളായിരിക്കും ഉണ്ടാവുന്നത്. അത് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ഒന്ന് ടേൺ ചെയ്തിട്ട് വേണം ഇത് പ്രസ് ചെയ്യാൻ. അങ്ങനെ ചെയ്താൽ മാത്രമേ ഇത് ഓപ്പൺ ആവുള്ളൂ. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ ഇതിൽ നിന്ന് നമുക്ക് വേമോട്ട് ജെല്ല് അതിന്റെ മെഡിസിൻ കിട്ടുകയുള്ളൂ. അതിനുശേഷം ഞാൻ ചെയ്യുന്നത് 1 ml ഒറ്റ പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ 1 ml മെഡിസിനാണ് വരിക. ഒറ്റ പ്രസ്സിൽ അത് 1 ml ഇപ്പം 1 ml മെഡിസിനാണ് ആ ഗ്ലാസ്സിലേക്ക് വന്നത്. അതിലേക്ക് 9 ml വെള്ളം കൂടി മിക്സ് ചെയ്യും. ഞാൻ ഇത് ആൻഫീഡ് ഫോർമുലയിലാണ് കൊടുക്കുന്നത്. ഞാൻ കൊടുക്കുന്ന രീതികളാണ് കാണിച്ചു തരുന്നത്. ഇപ്പൊ ഞാൻ ഫസ്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ആൻഫീഡ് ഫോർമുലയിൽ കൊടുക്കുന്ന രീതിയാണ്. 10 ml സിറിഞ്ചിൽ 9 ml വെള്ളം എടുത്തിട്ട് അത് ഗ്ലാസ്സിലേക്ക് മിക്സ് ചെയ്യും. എന്നിട്ട് ഈ മരുന്നും ഈ വെള്ളവും നല്ല പോലെ ഡൈലൂട്ട് ചെയ്യാം. നമ്മൾ അതിങ്ങനെ ചെറിയ ചെറിയ കഷ്ണമായിട്ടൊക്കെ നിൽക്കും. അത് വെള്ളത്തിൽ മിക്സായി വരാൻ കുറച്ച് സമയം എടുക്കും. അപ്പൊ നല്ല പോലെ വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കുക. കട്ടായി നിൽക്കരുത്. കാരണം കട്ടായി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുമ്പം ഏതെങ്കിലും ഒരു ബേർഡിന് മാത്രം കുറച്ച് ഡോസ് കൂടുതൽ ചെല്ലും, മറ്റു ബേർഡിന് ഡോസ് കറക്റ്റ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് വെള്ളത്തിൽ നല്ല പോലെ നിങ്ങൾ മിക്സ് ചെയ്യാൻ ശ്രമിക്കുക. പൂർണ്ണമായിട്ട് മിക്സ് ആയതിനു ശേഷം മാത്രം അടുത്ത പ്രോസസ്സിലേക്ക് പോകുക.
അതിനുശേഷം നമ്മൾ സിറിഞ്ച് എടുത്തതിന് ശേഷം സിറിഞ്ചിൽ 1 ml മാത്രം, ഒരു ബേർഡിന് കൊടുക്കാൻ 1 ml നമ്മൾ സിറിഞ്ചിൽ അളവുണ്ടാവും. ആ അളവിനനുസരിച്ച് 1 ml വേമോട്ട് ജെൽ എടുക്കുക. അതിനുശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആൻഫീഡ് ഫോർമുല എടുക്കുക. ഞാൻ അത് ഓൾറെഡി എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതിന്റെ ബാലൻസ് ആണ്. ഓൾറെഡി രാവിലെ എൻ്റെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരുന്നു. അവർക്ക് ഉണ്ടാക്കിയ ആൻഫീഡ് ഫോർമുലിന്റെ ബാലൻസ് ആണ്. കാരണം ഞാൻ അതിന്റെ ബാലൻസ് വന്ന കാരണം നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു പെയറിന് കുറച്ച് കിളികൾക്ക് മാത്രമേ ഇത് കൊടുക്കുന്നുള്ളൂ. കാരണം ഓൾറെഡി എൻ്റെ മറ്റു കിളികളൊക്കെ കുഞ്ഞുങ്ങളായിട്ട് ഇരിക്കുന്നതാണ്. കുഞ്ഞുങ്ങളുള്ള കിളികൾക്കും അതൊക്കെ മുട്ട ഇട്ട് കിടക്കുന്ന കിളികൾക്കും ഒരു കാരണവശാലും നമ്മൾ ഡിവോം ചെയ്യരുത്. കാരണം ഡിവോം ചെയ്യുമ്പോൾ ബേർഡ് വീക്കായി പോകും. അപ്പം ഈ കുഞ്ഞുങ്ങളുള്ള പാരന്റ്സ് കിളികൾക്കും കൊടുക്കരുത്. അതേപോലെ മുട്ടയിൽ അടകടക്കുന്ന കിളികൾക്കും നമ്മൾ ഡിവോമിങ് നൽകരുത്. അത് അവരുടെ പീരീഡ് കഴിഞ്ഞതിന് ശേഷം, കുഞ്ഞുങ്ങളെ മാറ്റിയതിനു ശേഷം ഡിവോം ചെയ്യാവുന്നതാണ്. എൻ്റെ ഒട്ടുമിക്ക ബ്രീഡിംഗ് പെയറുകളും എൻ്റെ വീട്ടിൽ തന്നെ വിരിഞ്ഞിറങ്ങിയ പാരൻസിന് ഇറങ്ങിയ കുഞ്ഞുങ്ങളെ ഞാൻ സെറ്റ് ചെയ്തതാണ്. അവരെ തന്നെ ചെറുപ്പം മുതലേ ആൻഫീഡ് ഫോർമുല കൊടുത്ത് ശീലിപ്പിച്ചത് കാരണം എനിക്ക് ഈ ഡിവോമിങ് വളരെ സിമ്പിളാണ്. കാരണം ഇങ്ങനെ ഇവർക്ക് ട്യൂബ് വെച്ച് കൊടുക്കുന്നത് നമ്മളെ ഫില്ലറിൽ ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവർ അത് കുടിച്ചോളും. ഇതിപ്പോൾ അവർ ഓടിപ്പോയതെന്ന് വെച്ചാൽ ആൻഫീഡ് ഫോർമുലയിൽ നമ്മൾ ഈ വേമോട്ട് ജെല്ല് മിക്സ് ചെയ്യുമ്പോൾ വേമോട്ട് ജെല്ലിന് ഒരു ടേസ്റ്റ് ഭയങ്കര കിളികൾക്ക് ഇഷ്ടമല്ലാത്തൊരു ടേസ്റ്റാണ്. കാരണം നമ്മൾ ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ തീരെ കുടിക്കില്ല. അത് കാരണമാണ് നമ്മൾ ആൻഫീഡ് ഫോർമുലയിൽ മിക്സ് ചെയ്യുന്നത്. ഇത് ഡയറക്റ്റ് ആണ് അവർക്ക് വെള്ളത്തിൽ കലക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ കുടിക്കില്ല. അത് കാരണം ഞാൻ വെള്ളത്തിൽ കൊടുക്കുന്നത് ഒഴിവാക്കുന്നത്. കാരണം വെള്ളത്തിൽ സാധാരണ കൊടുത്താൽ അവർ ജസ്റ്റ് ഒന്ന് നക്കിയിട്ടൊക്കെ പോകുള്ളൂ. അപ്പം ഈ കറക്റ്റ് അവർ കുടിക്കാത്ത കാരണം ഒരു ബേർഡിന്റെ ഉള്ളിലേക്ക് വേണ്ട ഡോസേജ് എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് കുടിക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം അവരുടെ വിര പോവില്ല. നമ്മളിപ്പം സാധാരണ ഈ കുടിക്കുന്ന വാട്ടർ ബോട്ടിലൊക്കെ വെള്ളം മാറ്റി വെച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ ഈ വോമോട്ട് ജെല്ലാണെങ്കിൽ പ്രത്യേകം അതിന്റെ ടേസ്റ്റ് കാരണം ബേർഡുകൾ അത് അറ്റൻഡ് ചെയ്യില്ല, കുടിക്കാതെ അവിടെ ഇട്ടിട്ട് പോകും. നേരെ മറിച്ച് അല്ലാതെ അല്ലാതെ മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടുന്നതും ആണെങ്കിലും ഇതന്നെയാണ് ഇതിന്റെ പ്രശ്നങ്ങൾ. ഇതിനൊക്കെ ബാഡ് സ്മെല്ലുണ്ട്. അത് കാരണം ഈ പക്ഷികൾ പ്രോപ്പറായിട്ട് ഇത് കഴിക്കില്ല. അതുകൊണ്ട് തന്നെ ഇതിനെ നമുക്ക് A90 പോലുള്ള ആൻഫീഡ് ഫോർമുല ആണെങ്കിൽ അതിന്റെ നല്ല മണവും ഇതിന്റെ സ്മെല്ലൂടി ചെല്ലുമ്പോൾ അവർക്ക് സ്മെല്ല് കിട്ടാതെയും ഇതിന്റെ ടേസ്റ്റ് പെട്ടെന്ന് കിട്ടാതെയും അങ്ങനെയാകുമ്പോൾ അവർ പ്രോപ്പറായിട്ട് കഴിക്കും. ഇപ്പൊ എന്റെ ഗ്രേ പാരറ്റിന് വരെ ഞാൻ ഡിവോമി ഇങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. കാരണം ഇത് ക്രോപ്പിലേക്ക് അവർ ഡയറക്റ്റ് വയറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ട ആ ഒരു ഡോസ് 1 ml മരുന്നാണ് ഒരു ബേർഡിന് വേണ്ടത്. അത് നമുക്ക് ഒരു 4 ml 5 ml ആൻഫീഡ് ഫോർമുലയിൽ മിക്സ് ചെയ്തിട്ട് സൺകുനൂറിന് കൊടുക്കാം. 4 ml എങ്കിലും ആൻഫീഡ് ഫോർമുലയിൽ എടുക്കണം. കാരണം കുറച്ച് ആൻഫീഡ് ഫോർമുല ആണെങ്കിൽ അതിന്റെ ടേസ്റ്റ് ഇവർക്ക് പെട്ടെന്ന് അറിയും. കാരണം ഇനി കുറച്ച് കൂടിയെന്നുണ്ടെങ്കിൽ ഇനിയിപ്പം ഒരു 7 ml 8 ml ആയാലും കുഴപ്പമില്ല. കാരണം അങ്ങനെയാണെങ്കിലും ഈ വേമോട്ട് ജെല്ലിന്റെ ടേസ്റ്റിന് മാറ്റം വരും. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് കഴിക്കുവര്. ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നമുക്കിത് ഡയറക്റ്റ് വെള്ളത്തിലാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ 1 ml വേമോട്ട് ജെല്ല് എടുത്തിട്ട് അത് 80 ml വെള്ളത്തിലാണ് മിക്സ് ചെയ്യേണ്ടത്. അത് ഡയറക്റ്റ് ബേർഡിന് കുടിക്കാൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ബേർഡുകളും പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കില്ല. അതിന്റെ ടേസ്റ്റ് കാരണം കൊണ്ട് തന്നെ കുടിക്കാതിരിക്കും. അപ്പൊ ഞാൻ ചെയ്യുന്നത് ഇതുപോലെ നമ്മൾ ആൻഫീഡ് ഫോർമുലയിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കും. അപ്പോൾ അവർ നല്ലപോലെ കഴിക്കും. അപ്പം പ്രോപ്പറായിട്ട് അവരുടെ വയറ്റിലേക്ക് ഈ വേംസിനുള്ള മരുന്ന് എത്തുകയും അത് അവിടെ പ്രവർത്തനം നടക്കുകയും വേംസ് ഔട്ടാവുകയും ചെയ്യും. ഇനിയിപ്പോൾ ഇണക്കമില്ലാത്ത ബേർഡുകൾ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത് അതിനെ പിടിച്ചിട്ട് അതിന്റെ വാ തുറന്നിട്ട് വായിൽ ഞാനൊരു വിരൽ വെക്കും. വിരൽ വെച്ചിട്ട് കടിക്കും, നല്ല കടി കിട്ടും. അപ്പൊ റിസ്ക് ആണ്. അത് റിസ്ക് ഏറ്റെടുക്കുന്നവര് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ അത് കറക്റ്റ് പ്രോപ്പറായിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ ബേർഡിന്റെ മൂക്കിലൊക്കെ കയറി ബേർഡ് സ്പോട്ടിൽ ചത്തുപോകും. അപ്പം അത് കൊടുക്കാൻ അറിയുന്നവർ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ബേർഡിനെ പിടിച്ചിട്ട് വാ പൊളിച്ചിട്ട് വായിന്റെ ഉള്ളിൽ നമ്മൾ വിരൽ വെച്ചതിന് ശേഷം ഈ ട്യൂബ് അതിന്റെ വയറ്റിലേക്ക് ഇറക്കി വിടും. എന്നിട്ട് അതിനെ ഫോഴ്സ് ചെയ്തിട്ട് പ്രസ് ചെയ്യാണ് ചെയ്യുക. അപ്പൊ അതിന്റെ ഉള്ളിലേക്ക് പോകും. എന്നിട്ട് ബേർഡിനെ ഒരു 2 മിനിറ്റ് കയ്യിൽ പിടിക്കും, അതിന്റെ തല വിട്ടിട്ട്. ബേർഡ് ഒന്ന് സ്റ്റഡി ആയതിനു ശേഷം കൂട്ടിലേക്ക് തുറന്നോടും. അങ്ങനെയാണ് ചെയ്യുന്നത്. അത് റിസ്ക് ആണ്. അത് ചെയ്ത് ശീലമുള്ളവർ മാത്രം ചെയ്യുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ അത് വീഡിയോ ആയിട്ട് ചെയ്യാത്തത്. കാരണം അത് ഒരിക്കലും ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല. അത് എന്താ വെച്ചാല് ബേർഡിനെ നമ്മൾ പിടിക്കുന്നത് വളരെ റിസ്ക് ആണ്. അത് ഒരു ശ്രദ്ധ തെറ്റിയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ഫാൾട്ട് വന്നാൽ ബേർഡ് സ്പോട്ടിൽ ചത്തുപോകും. അതുകൂടി ശ്രദ്ധിക്കണം. ഇങ്ങനെ നമ്മൾ ഡിവോമിങ് ചെയ്തതിന് ശേഷം അടുത്ത 5 ദിവസങ്ങളിൽ കറക്റ്റായിട്ട് ബേർഡിന് ഡെയിലി പ്രോബയോട്ടിക്കുകൾ കൊടുക്കുക. വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കാൻ കൊടുക്കുക. അതെന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ആന്റിബയോട്ടിക്കുകൾ കൊടുക്കുമ്പോൾ ബേർഡിന്റെ പ്രോപ്പറായിട്ടുള്ള ദഹന പ്രക്രിയകളൊക്കെ താറുമാറായിട്ടുണ്ടാവും. അതിന് ഫുഡൊന്നും പിന്നെ പ്രോപ്പറായിട്ട് ദഹിക്കാൻ കഴിയുന്നില്ല. അപ്പൊ അതിനെ തിരിച്ച് ആ പഴയ സ്റ്റേജിലേക്ക് തന്നെ കൊണ്ടുപോകാൻ അതിന്റെ
ദഹന പ്രക്രിയകൾ പഴയതുപോലെ ആക്കാനും ഈ ആന്റിബയോട്ടിക് കൊടുത്തതിന്റെ പാർശ്വഫലങ്ങൾ ഇല്ലാതാക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ പ്രോബയോട്ടിക്കുകൾ ആൻഡ് പ്രീബയോട്ടിക്കുകൾ കൊടുക്കുന്നത്. അത് ഇന്ന് മെഡിക്കൽ സ്റ്റോറിലും മാർക്കറ്റിലും ധാരാളമായിട്ട് കിട്ടുന്ന ഒന്നാണ്. നമ്മളെ ഡാറോലാക്ക്, ബഫലാക്ക് എന്ന് പറഞ്ഞ കമ്പനീന്റെ ഒക്കെ പ്രോബയോട്ടിക് 13 രൂപയ്ക്ക് ഒരു പാക്കറ്റിനുള്ളൂ. അത് 2 ഗ്രാമാണ് വരുന്നത്. അത് 2 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഞാനൊക്കെ അതാണ് കൊടുക്കുന്നത്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വെറ്റാഫാമിന്റെ പോലുള്ള വലിയ വലിയ കമ്പനിയുടെ എല്ലാവിധ ഒട്ടുമിക്ക കമ്പനികളുടെയും പ്രോബയോട്ടിക്കുകൾ ഇന്ന് മാർക്കറ്റിൽ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. അത് കിട്ടാത്തവർക്ക് ഞാൻ പറഞ്ഞ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടുന്നത് അത് കൊടുത്താൽ മതിയാവും. അത് ബേർഡിന്റെ ദഹന പ്രക്രിയയെ ഒരു 4 ദിവസം കൊണ്ട് തിരിച്ച് പഴയ രീതിയിൽ തന്നെ ആക്കുകയും അത് റെഡിയാവുകയും ചെയ്യും. നമ്മൾ ഡീവോമിങ്ങിന് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-15-20 മിനിറ്റ് കഴിഞ്ഞാൽ ബേർഡിന് ക്ഷീണം വരൽ തുടങ്ങും. ബേർഡ് ഉറങ്ങിയ പോലെയാവും. അത് കണ്ട് ആരും പേടിക്കണ്ട. അത് നോർമൽ പ്രോസസ്സാണ്. അത് കഴിഞ്ഞ് ഒരു 1.5-2 മണിക്കൂർ കഴിഞ്ഞാലേ ബേർഡ് പിന്നെ ആക്റ്റീവ് ആവുള്ളൂ. കുറച്ച് കഴിയുമ്പോഴേക്കും ബേർഡ് ഡ്രോപ്പിങ്സ് ഇട്ട് തുടങ്ങും. വരെയുള്ള കിളികളത് നമുക്ക് വരെ കണ്ടുപിടിക്കാനായിട്ട് അതിന്റെ ഗേജിന്റെ അടിയിലെ പേപ്പറുകൾ മാറ്റി ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ഇടുന്ന കാഷ്ടങ്ങളിൽ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവുന്നതാണ്. വരെ ഉണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കാണാൻ പറ്റും. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട് ഒരു സൺകനൂറിനെ ഡീവോം ചെയ്യുന്നത്. അതിനകത്തുനിന്ന് വന്ന വരെയും കാര്യങ്ങളൊക്കെ അതിനകത്ത് കണ്ടതാണ്. വീഡിയോ കാണാത്തവർ ദയവായി ആ വീഡിയോ കാണുക. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ ആ വീഡിയോ ചെന്ന് കാണുക. ഈ വരകൾ നമ്മളെ പക്ഷികളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. ഒട്ടുമിക്ക കിളികളുടെ നെഞ്ചുണങ്ങി വരുന്ന അസുഖങ്ങളൊക്കെ ഈ വര കാരണം തന്നെയാണ്. നമ്മൾ അത് ചത്തു കഴിഞ്ഞാൽ അതിന് പോസ്റ്റ്മോർട്ടം ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ നിറയെ വരകളുണ്ടാവും. മുന്നേ ഇവിടെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ നിങ്ങൾ ആരുമ പക്ഷികൾക്ക് യഥാസമയങ്ങളിൽ വിരക്ക് മരുന്ന് നൽകുക. നമ്മുടെ ലക്കി ഡ്രോയിൽ കുറച്ചുകൂടി ടോക്കൺസ് ബാക്കിയുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ 9846-098-666 എന്ന നമ്പറിൽ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഫോൺ പേയോ ചെയ്യുക. ആ നമ്പറിലേക്ക് തന്നെ അതിന്റെ സ്ക്രീൻഷോട്ടുകളും അയച്ചു തരിക. അതിന്റെ ടോക്കൺ കംപ്ലീറ്റ് ആയാൽ ഉടൻ തന്നെ നമ്മളുടെ ലക്കി ഡ്രോ നറുക്കെടുപ്പ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും സപ്പോർട്ടുകളും അത് എനിക്ക് എന്നും കിട്ടിയേ തീരുള്ളൂ. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോയുമായി ഞാൻ ഉടൻ തന്നെ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും.